ഗോവിന്ദ് പത്മസൂരിയുമായുള്ള നടി ഗോപിക അനിലിന്റെ വിവാഹനിശ്ചയം സാന്ത്വനം പ്രേമികൾക്ക് എന്നല്ല എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ വലിയൊരു സർപ്രൈസ് തിരിച്ചുകിട്ടിയിരിക്കുകയാണ് ഗോപികയ്ക്ക്. സംഭവത്തെക്കുറിച്ച് ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഗോപിക പറയുന്നതിങ്ങനെ: ഇന്ന് രാവിലെയാണ് ഫോണിൽ ഒരു അറിയാത്ത നമ്പരിൽ നിന്നും കോൾ വരുന്നത് ശ്രദ്ധിച്ചത്. അറിയാത്ത നമ്പർ ആയതുകൊണ്ട് തന്നെ ഞാൻ ആ കോൾ എടുത്തില്ല. കുറച്ചു കഴിഞ്ഞ് ചിപ്പി ചേച്ചി എന്റെ ഫോണിൽ വിളിച്ചിട്ട് നിനക്കിപ്പോൾ ഒരു കോൾ വന്നിട്ട് എന്താ അത് എടുക്കാത്തത് എന്ന് ചോദിച്ചു. അറിയാത്ത നമ്പരിൽ നിന്നും പൊതുവെ കോൾ വന്നാൽ ഞാൻ എടുക്കാറില്ല എന്ന് ചേച്ചിയോട് പറഞ്ഞപ്പോഴാണ് നിന്നെ വലിയ ഇഷ്ടമുള്ള ഒരാൾ കല്യാണത്തിന് ആശംസകൾ അറിയിക്കാൻ വേണ്ടി വിളിക്കുന്നതാണെന്നും പറഞ്ഞത്. അപ്പോൾ ഇനിയും ഞാൻ ആ നമ്പറിൽ നിന്നും കോൾ വന്നാൽ എടുത്തോളാം എന്ന് ചേച്ചിയോട് പറഞ്ഞു. ചിപ്പി ചേച്ചി പറഞ്ഞു ഞാനാണ് ആൾക്ക് ആ നമ്പർ കൊടുത്തത് എന്നും പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ആ നമ്പറിൽ നിന്നും വീണ്ടും കോൾ വന്നപ്പോൾ ഞാൻ എടുത്തു. എന്നിട്ട് വിളിച്ചയാൾ എന്നോട് പറഞ്ഞു മോളുടെ ഒരു ഫാനാണ് ഞാൻ എന്നും നല്ലൊരു വിവാഹ ജീവിതം ആശംസിക്കുന്നു എന്നും പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു ഈ ശബ്ദം മനസ്സിലാകുന്നുണ്ടോ? അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് ഈ ശബ്ദത്തിന് ലാലേട്ടന്റെ ശബ്ദവുമായി നല്ല സാമ്യം ഉണ്ടല്ലോ എന്ന്. ഞാൻ ആദ്യം കരുതിയത് ലാലേട്ടന്റെ ശബ്ദത്തിൽ ആരോ എന്നെ പറ്റിക്കുകയാണെന്നാണെന്ന്. എന്നാൽ പിന്നീട് വീണ്ടും ഓരോ കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് ശരിക്കും അത് ലാലേട്ടൻ തന്നെയാണെന്ന് മനസ്സിലായത്. നിശ്ചയത്തിന്റെ കാര്യം അറിഞ്ഞപ്പോൾ ആശംസകൾ അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണെന്നും ലാലേട്ടൻ പറഞ്ഞു. കല്യാണത്തിന് വിളിക്കണേ എന്നും പറഞ്ഞിട്ടാണ് ലാലേട്ടൻ ഫോൺ വെച്ചത്.